മോഹൻലാലിന്റേതായി അണിയറയിൽ ഒരുപിടി മികച്ച ചിത്രങ്ങൾ ഒരുങ്ങുകയാണ്. ഇക്കൂട്ടത്തിലെ മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രമാണ് ഋഷഭ. മോഹൻലാലിനോടൊപ്പം റോഷൻ മേക്ക പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നന്ദകിഷോറാണ്. എവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തെക്കുറിച്ചും സംഘടനത്തെപ്പറ്റിയും സംവിധായകൻ പറയുന്ന കാര്യങ്ങൾ ഏതൊരു മോഹൻലാൽ ആരാധകനെയും ആവേശം കൊള്ളിക്കുന്നതാണ്. പുലിമുരുകൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം മോഹൻലാലും പീറ്റർ ഹെയ്നും വീണ്ടും ഒന്നിക്കുന്നതാണ് വൃഷഭയുടെ ഹൈലൈറ്റ്. ചിത്രത്തിനായി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ആക്ഷൻ സീക്വൻസുകളിൽ ഒന്ന് ഇവരും നടത്തിയെടുക്കുകയും ചെയ്തുവെന്ന് നന്ദകിഷോർ പറയുന്നു. അതേസമയം ഋഷഭയുടെ രണ്ടാം ഷെഡ്യൂളിന് തുടക്കമായി. ഒക്ടോബർ നവംബർ മാസങ്ങളിലായി രണ്ടാം ഷെഡ്യൂൾ പൂർത്തിയാക്കും. ദസറ നാളിൽ ചിത്രത്തിന്റെ റിലീസ് തീയതി അണിയറ പ്രവർത്തകർ പുറത്തുവിടും. മോഷൻസ് കൊണ്ടും VFX കൊണ്ടും മികച്ച ദൃശ്യാനുഭവമാകും പ്രേക്ഷകർക്കായി ഋഷഭ സമ്മാനിക്കുന്നത്. മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസിനെത്തും. 2024 4500 സ്ക്രീനുകളിൽ റിലീസിനെത്താനാണ് പ്ലാൻ. മൈസൂരിലായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ. 2023 July 22 ആരംഭിച്ച ചിത്രത്തിന്റെ ഷെഡ്യൂളിൽ മോഹൻലാൽ, റോഷൻ മേക്ക, സഹറായസ് ഖാൻ ഇവരുടെ രംഗങ്ങൾ ചിത്രീകരിച്ചിരുന്നു. ഇത്ര മികച്ച രീതിയിൽ എത്തണം എന്നുള്ളത് കൊണ്ട് കഠിന പ്രയത്നത്തിലാണ് അണിയറ പ്രവർത്തകർ. 200 കോടിയോളം രൂപയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ് കണക്കാക്കുന്നത്. ജോ ജോസ് പല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ മലയക്കോട്ടെ വാലിബനാണ് മോഹൻലാലിന്റേതായി ഇനി റിലീസ് ചെയ്യാനുള്ള ചിത്രം. തു ജോസഫിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന കോർട്ട് റൂം ഡ്രാമയായ നേരി എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മോഹൻലാൽ ആദ്യമായി സംവിധായക കുപ്പായമണിഞ്ഞ ബെറോസ് എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ വിദേശ രാജ്യങ്ങളിലായി നടക്കുകയാണ്. ഇതിനിടെ മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രമെന്ന ഖ്യാതിയോടെ തുടങ്ങിയ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗും ആരംഭിച്ചു. ഒരു ദിവസത്തെ മോഹൻലാലിന്റെ പോർഷൻ തീർത്തതിന് ശേഷമാണ് അദ്ദേഹം ഋഷഭയുടെ സെറ്റിൽ ജോയിൻ ചെയ്തത്. മലയാളത്തിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് റെക്കോർഡായ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന എമ്പുരാൻ എന്ന ചിത്രം ഒരു വർഷത്തോളം എടുക്കുന്ന ഷൂട്ടിംഗ് ആണ്.